ലൈറ്റ് അകത്തോട്ട് വരട്ടെ. പ്രിയ സുഹൃത്തുക്കളെ, പട്ടിയാണ് എന്നെ ബോധവൽക്കരിച്ച്. കാണാനൊക്കെ അറിഞ്ഞൂടാ. ലൈറ്റ് ഇപ്പുറത്ത്, ലൈറ്റ് എൻ്റെ തല സൈഡ്. ഇത് മുറ്റത്ത് വെച്ചിരുന്നൊരു ചെറിയ ബോക്സാണ്. ഇതിനകത്തിരിക്കുന്നത് ചേരയെ പാമ്പ് ഏതാണ്ടാ. ഇതൊരു ജീവിയെ പിടിച്ചുകൊണ്ട് വന്നതാണ്. ഇത് മഴക്കാലമാണ്, മഴ സമയമാണ്. ഇത് എങ്ങനെയാണ് കൊച്ചുകുട്ടികൾക്ക് അപകടം പറ്റാനൊക്കത്തില്ല. ഇരിക്കുന്നുണ്ടോ? ഇവനെന്നെ കാണിച്ചു തന്നെ, ഒരു പട്ടിയെ വീട്ടിൽ വളർത്തുന്നതിൻ്റെ ഗുണം കണ്ട. ഞാൻ നോക്കട്ടെ പിടിക്കാനൊക്കെ പോകും. ഇത് പിടിച്ച് ലൈറ്റൊന്നും വേണ്ട. അത് നോക്കിയാൽ മതി. ലൈറ്റ് കാണിച്ച് കറക്റ്റായിട്ട്. അവിടെ ഞാനങ്ങ് ബുക്ക് ചെയ്യണ്ട. പിന്നെ എല്ലാവർക്കും ഇത്രയും ധൈര്യമൊന്നും കാണത്തില്ല. എന്നെ കയറി ചുറ്റുന്നുണ്ട. ശരിയാണ്, കൊല്ലത്തില്ല, വിട്ടേക്കാം. പക്ഷേ കൊച്ചുങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചോളുക. വേണ്ട ടോമി, കൊച്ചുങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചോളുക. കാരണം ഞങ്ങൾ കാര്യമായിട്ടാണ് പറയുന്നത്. ഇതുണ്ട, വെറും സാധനമല്ല. ഇത് കൊച്ചുങ്ങളെ കഴുത്തേ കയറി ചുറ്റിയാൽ പോലും ചുറ്റിയതാണ്. ഇവനെ പിടിക്കാൻ നമുക്ക് നല്ല സ്കില്ലാണ്. അതുകൊണ്ടാണ് പിടിക്കുന്നത്. ഇതുണ്ടോ, ചേരയാണ്. ചേരയുടെ ഭാഗത്ത് ഇതൊരു പാമ്പ് പോലും ആണേണ്ടല്ലോ. കണ്ടോ, എൻ്റെ അടുത്ത കൈക്ക് ചുറ്റിയുണ്ടത്. ഇവനെ ഞാൻ വിട്ടാൽ കറക്റ്റ് ചുറ്റ് എടുത്ത് വീട്ടിലേ തന്നെ കടിക്കും. ഇത് കൊണ്ടുവന്നേക്കുന്നത് ഒരു മാക്രിയെ പിടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അതിനെ പിടിച്ചുകൊണ്ട് തിന്നാൻ വേണ്ടി വന്നതാണ്. എന്തായാലും കൊച്ചു പിള്ളേരൊന്നും ഇല്ലാന്ന കാര്യം. ജോൺസൺ കരുവിന് ഇച്ചിരി പാമ്പ് കൊടുത്തൊക്കെ അറിയാം. കയറി കളിച്ചാൽ പിടിക്കും, അത് വേറെ കാര്യം. പ്രിൻസ് ചെക്കനാടൻ ലൈറ്റ് എന്തായാലും വന്ന കാര്യമായി. അല്ലെങ്കിൽ ഈ പുല്ല് ഭയങ്കര ധൈര്യമാണ്. യെസ്, ജോൺസൺ കരുവിനൊപ്പം പ്രിൻസ് ചെക്കനാടൻ ഫ്രം കോമല്ലൂർ. മേലെ ഇവിടെ വരല്ലേ, ഈ വീട്ടിൽ വരല്ലേ. നീ വിട്ടിരിക്കാം. വീട്ടൊക്കെ വെച്ച് ദൂരെ മാറ്റില്ല. സിംഗജ ഇതാണ് ഇതിനകത്ത് കയറിയിരുന്നാ. അതിനെ ഇവിടുന്ന് കാണിച്ചേക്കണം, അല്ലെങ്കിൽ കൊന്നൊരു സംഭവം വരും. ആ പൊക്കോ. ഞാൻ പക്ഷേ ഇത് ചെയ്യണം. ആ ബോക്സ് ഇട്ടങ്ങ് അത് വേണേ. ഇതിനകത്തൊരു ജീവിയെ കൊണ്ടുവന്നത്. ഇതിനകത്തൊരു ജീവി ഉണ്ടായിരുന്നു. വേറെ കുഞ്ഞുങ്ങൾ ഉണ്ടെന്ന് ആർക്കറിയാം. വേണ്ട, ഇത് ഈ തവള വീട്ടിൽ സൂക്ഷിക്കണേ മഴക്കാലത്ത്. ഞാൻ പറഞ്ഞു തന്നേക്കാം. അതുകൊണ്ട് അതിനെ തിന്നാൻ വന്നതാണ്. അതിനെ എടുത്തുകൊണ്ട് ഈ പെട്ടിക്കകത്ത് വന്നിരുന്നതാണ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കണം. ഇന്നൊരു കൊച്ചു കുഞ്ഞിനെ പട്ടി കൊണ്ട് കടിച്ചു കയറുന്നത് ഞാൻ കണ്ടതാണ്. ഒരു കനാലിനകത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ജീവികളെ സൂക്ഷിച്ചോളും. പിന്നെ പാമ്പുകാരെയൊന്നും പേടിയില്ലാത്തതിൻ്റെ കാര്യവും നമ്മളെ തുടർത്തിൽ നമുക്കറിയാം. എന്തായാലും സൈനിങ് ഔട്ട് വിത്ത് പ്രിൻസ് ചെക്കനാടൻ തോൺസൺ ഗുരു. ബൈ. കൈ കേട്ടോ.